Ohm's law state that option A, V equal to IR. Choose the odd one. Electromagnetic force, strong nuclear force, gravitational force, spring force. Option D ആണ് correct answer. Option D, spring force ആണ് correct answer. Third question, earth magnetism is due to. Option A, dynamo effect ആണ് ശരിയായിട്ടുള്ള ആൻസർ. നാലാമത്തെ question, which principle is used to check the correctness of an equation? Which principle is used to check the correctness of an equation? Option D, principle of homogeneity. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ദ അക്രോണിം ലേസർ സ്റ്റാൻഡ്സ് ഫോർ. ലേസർ എന്ന് പറയുന്നത് ലൈറ്റ് ആംപ്ലിഫിക്കേഷൻ ബൈ സ്റ്റിമുലേറ്റഡ് എമിഷൻ ഓഫ് റേഡിയേഷൻ. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇൻ എ യൂണിഫോം സർക്കുലർ മോഷൻ ഏതാണ് കോൺസ്റ്റന്റ് ആയിട്ട് വരുന്നത്? യൂണിഫോം സർക്കുലർ മോഷനിൽ ഓപ്ഷൻ ഡി, സ്പീഡാണ് കോൺസ്റ്റന്റ് ആയിട്ട് വരുന്നത്. സ്പീഡ് ഈസ് കോൺസ്റ്റന്റ്. 7, ദ പ്രോസസ് ഓഫ് ഡിലൈബറേറ്റ് അഡീഷൻ ഓഫ് ഡിസൈറബിൾ ഇമ്പ്യൂരിറ്റി ഇൻ ആൻ ഇൻട്രിൻസിക് സെമി കണ്ടക്ടർ ഈസ്. നമ്മൾ സെമി കണ്ടക്ടറിൽ ഇമ്പ്യൂരിറ്റി ആഡ് ചെയ്യുന്നതിന് പറയുന്ന പേരാണ് ഡോപ്പിംഗ്. 7ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എ ആണ്. 8ാമത്തെ ക്വസ്റ്റ്യൻ, ഇൻ 1921 ആൽബർട്ട് ഐൻസ്റ്റീൻ വാസ് അവാർഡഡ് നോബൽ പ്രൈസ് ഇൻ ദ സ്റ്റഡി ഓഫ് ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിനാണ്. 8ാമത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്തത് 9ാമത്തെ ക്വസ്റ്റ്യൻ, ഹെൻറി ഈസ് ദ യൂണിറ്റ് ഓഫ് ഓപ്ഷൻ സി, ഇൻഡക്റ്റൻസ് ആണ്. 9ാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇൻഡക്റ്റൻസ്. 10, the superposition of low frequency message signal on a high frequency carrier wave is called ഓപ്ഷൻ ബി, മോഡുലേഷൻ ആണ്. ആംപ്ലിഫിക്കേഷൻ അല്ല, അറ്റന്യൂവേഷൻ അല്ല, ഡിമോഡുലേഷൻ അല്ല. കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് മോഡുലേഷൻ. 11, എ ക്വാണ്ടം മെക്കാനിക്കൽ തിയറി ഫോർ എക്സ്പ്ലൈനിങ് സൂപ്പർ കണ്ടക്ടിവിറ്റി ഈസ് BCS തിയറി. 11th ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ബി, BCS തിയറിയാണ്. Which experiment proved the particle nature of light? ഓപ്ഷൻ സി, കോംപ്റ്റൺ എഫക്റ്റ്. 13, എ മാഗ്നറ്റ് ഡ്രോപ്ഡ് ത്രൂ 13ാമത്തെ ക്വസ്റ്റ്യൻ, എ മാഗ്നറ്റ് ഡ്രോപ്ഡ് ത്രൂ ആൻ അലൂമിനിയം പൈപ്പ് ടേക്സ് മോർ ടൈം ദാൻ ത്രൂ എ PVC പൈപ്പ് ഓഫ് സെയിം ഡയമെൻഷൻ ടു റീച്ച് ദ ബോട്ടം. ദിസ് ഈസ് ഡ്യൂ ടു ഇലക്ട്രോമാഗ്നറ്റിക് ഡാമ്പിംഗ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഇലക്ട്രോമാഗ്നറ്റിക് ഡാമ്പിംഗ്. 13, എ മാഗ്നറ്റ് ഡ്രോപ്ഡ് ത്രൂ an aluminum pipe takes more time than through a PVC pipe of same dimension to reach the bottom. This is due to option B, electromagnetic damping ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 14ാമത്തെ ക്വസ്റ്റ്യൻ, ദ പ്രിൻസിപ്പിൾ വിച്ച് ഹെൽപ്പ് ഇൻ എക്സ്പ്ലൈനിങ് ബ്ലഡ് ഫ്ലോ ആൻഡ് ഹാർട്ട് അറ്റാക്ക് ഇൻ ആർട്ടറി. ഓപ്ഷൻ സി, ബെർണോളിസ് പ്രിൻസിപ്പിൾ ആണ് കറക്റ്റ് ആൻസർ. വിച്ച് ഓഫ് ദ ഫോളോയിങ് സബ്സ്റ്റൻസസ് ഹാസ് മോർ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. ഓപ്ഷൻ സി, വാട്ടർ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 16, ഇൻ ആൻ ഐസോതെർമൽ പ്രോസസ്സിൽ ഏതാണ് കോൺസ്റ്റന്റ് ആയിട്ടുള്ളത്? ടെമ്പറേച്ചർ ആണ് കോൺസ്റ്റന്റ് ആയിട്ട് വരുന്നത്. 17, ദ സെൽ യൂസ്ഡ് ഇൻ അപ്പോളോ സ്പേസ് പ്രോഗ്രാം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി, ഫ്യൂൽ സെൽ ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അടുത്ത 18ാമത്തെ ക്വസ്റ്റ്യൻ, ദ എലമെന്റ് വിച്ച് ഹാവ് പോസിറ്റീവ് ഇലക്ട്രോൺ ഗെയിൻ എൻതാൽപ്പി. ഓപ്ഷൻ സി, നിയോൺ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓപ്ഷൻ സി. 19th ക്വസ്റ്റ്യൻ, ബോണ്ട് ഓർഡർ ഓഫ് ഓക്സിജൻ മോളിക്യൂൾ 2 ആണ് വരുന്നത്. ഓപ്ഷൻ എ, 2. 20th ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദ ഫോളോയിങ് ഓർബിറ്റൽ ഈസ് നോട്ട് പോസിബിൾ. ഇതിനകത്ത് പോസിബിൾ അല്ലാത്ത ഓർബിറ്റൽ ഏതാണ്? 20ാമത്തെ ക്വസ്റ്റ്യൻ, ഓപ്ഷൻ സി ആണ്, 2D ആണ് ഇതിനകത്ത് ശരിയല്ലാതായിട്ട് ഉള്ളത്. 21, ദ യൂണിറ്റ് ഓഫ് റേറ്റ് കോൺസ്റ്റന്റ് ഫോർ എ ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ. 21 ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 22, സിക്സാക് മൂവ്മെന്റ് ഓഫ് കൊളോയിഡൽ പാർട്ടിക്കിൾ ഈസ് കോൾഡ്. ബ്രൗണിയൻ മൂവ്മെന്റ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 23rd, ദ ജിയോമെട്രി ഓഫ് CH4 മോളിക്യൂൾ എന്ന് പറയുന്നത് ടെട്രാഹെഡ്രൽ ആണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 24th, ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ എന്ന് പറയുന്നത് PV = nRT ആണ് ഐഡിയൽ ഗ്യാസ് ഇക്വേഷൻ. 25th, ദ കണ്ടീഷൻ ഫോർ എ തെർമോഡൈനാമിക് പ്രോസസ് ടു ബി അഡൈബാറ്റിക്. ഓപ്ഷൻ എ, Q = 0 കറക്റ്റ് ആൻസർ. 26, pH ഓഫ് പ്യുവർ വാട്ടർ. ഓപ്ഷൻ ബി, 7 ആണ്. 27ാമത്തെ ക്വസ്റ്റ്യൻ, ദ മോളിക്കുലർ ഫോർമുല ഓഫ് ആൻ ഓർഗാനിക് കോമ്പൗണ്ട് ഈസ് C2H2. ദ കോമ്പൗണ്ട് ഈസ് ആൻ ആൽക്കൈൻ ആണ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 28ാമത്തെ ക്വസ്റ്റ്യൻ, ഹൈബ്രിഡൈസേഷൻ ഇൻ ആൽക്കൈൻ ഈസ്. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. 29, ദ റിയാക്ഷൻ യൂസ്ഡ് ഫോർ ദ പ്രിപ്പറേഷൻ ഓഫ് ക്ലോറോ ബെൻസീൻ ഫ്രം ഡയസോണിയം ക്ലോറൈഡ് ഈസ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 30, ദ IUPAC name ഓഫ് അസറ്റാൽഡിഹൈഡ് ഈസ്. ഓപ്ഷൻ ഡി, എത്തനാൽ. 31, ആസിഡ് യൂസ്ഡ് ഫോർ ദ കൊയാഗുലേഷൻ ഓഫ് റബ്ബർ ലാറ്റക്സ് കമേഴ്ഷ്യലി. ഓപ്ഷൻ എ, ഫോമിക് ആസിഡ്. 32, കെമിക്കൽ സബ്സ്റ്റൻസ് യൂസ്ഡ് ഫോർ റിലീവിംഗ് പെയിൻ. ഓപ്ഷൻ ഡി, അനാൽജസിക്സ് ആണ്.
33 the most abundant protein in the living world is dash. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. 34 വിച്ച് എമോങ് ദ ഫോളോയിങ് ഈസ് നോൺ ആസ് പ്രഗ്നൻസി ഹോർമോൺ. ഓപ്ഷൻ ഡി പ്രൊജസ്റ്റിറോൺ ആണ് കറക്റ്റ് ആൻസർ. 35 ടൈഫോയിഡ് ഈസ് കോസ്ഡ് ബൈ ദ ബാക്ടീരിയം ഡാഷ്. ഓപ്ഷൻ എ സാൽമണല്ല കറക്റ്റ് ആൻസർ. 36 ദ ടു സെറിബ്രൽ ഹെമിസ്ഫിയേഴ്സ് ഓഫ് ബ്രെയിൻ ഇൻ മാമൽസ് ആർ കണക്റ്റഡ് ബൈ ഡാഷ്. ഓപ്ഷൻ ബി കോർപ്പസ് കലോസം. 37 ദ പോളിമേഴ്സ് ചെയിൻ റിയാക്ഷൻ ഈസ് ഹെൽപ്പിംഗ് ഫോർ ദ സിന്തസിസ് ഓഫ് മൾട്ടിപ്പിൾ കോപ്പീസ് ഓഫ് ഡാഷ്. ഓപ്ഷൻ എ കറക്റ്റ് ആൻസർ. 38 വാട്ട് ചേഞ്ച് occurs to the 6th amino acid of beta globin chain of sickle cell anemic patients. ഓപ്ഷൻ സി കറക്റ്റ് ആൻസർ. 39 ഡാഷ് ഈസ് ആൻ എക്സാമ്പിൾ ഫോർ എ gaseous plant growth regulator. ഓപ്ഷൻ ഡി കറക്റ്റ് ആൻസർ. 40 വിച്ച് ഓഫ് ദ ഫോളോയിങ് സെറ്റ് ഓഫ് എൻസൈംസ് പ്രസന്റ് ഇൻ gastric juice. ഓപ്ഷൻ സി. 41 vitamin that is exclusively of animal origin is dash. ഓപ്ഷൻ എ കറക്റ്റ് ആൻസർ. വൈറ്റമിൻ B12. 42 which of the following animal lack radial symmetry. ഓപ്ഷൻ ഡി is the correct answer. 43 pollination by wind is called dash. ഓപ്ഷൻ എ ആണ് അനിമോഫിലി ആണ്. 44 the cell organelle known as powerhouse of the cell. ഓപ്ഷൻ ബി മൈറ്റോകോൺഡ്രിയ. 45 plants growing in dry habitat are called dash. xerophytes ആണ്. ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. 46 the study of fossil is known as paleontology is the correct answer.